ഇന്നൊരു വൈറ്റ് ഫോറസ്റ്റ് കേക്ക് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് തന്നെ ഒരു കപ്പ് മൈദ എടുക്കാം. അതിലേക്കൊരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/2 ടീസ്പൂൺ ഉപ്പ്, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് നമുക്ക് 3 തവണ അരിച്ച് മാറ്റി വെക്കാം. 3 തവണ അരിച്ചില്ലെങ്കിൽ 1 തവണയെങ്കിലും അരിച്ചിട്ട് ഒരു വിസ്ക് യൂസ് ചെയ്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഡ്രൈ ഇൻഗ്രീഡിയൻസൊക്കെ ഞാൻ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലേക്ക് 3 എഗ്ഗ് പൊട്ടിച്ച് വെച്ചിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്ത് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. എഗ്ഗൊക്കെ ഏകദേശം നന്നായി ഒന്ന് ബീറ്റായി വന്ന ശേഷം അതിലേക്ക് നമുക്ക് 1 കപ്പ് പൊടിച്ച് പഞ്ചസാര കുറേശ്ശെ ചേർത്ത് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. ഇതെല്ലാം നന്നായി ഒന്ന് മിക്സായ ശേഷം അതിലേക്ക് 1/2 കപ്പ് പാല്, 1/2 കപ്പ് ഓയിലും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ബീറ്റർ ഓഫ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ കുറേശ്ശെയായി ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ബാറ്റർ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഓയിൽ ഗ്രീസ് ചെയ്ത് ബട്ടർ പേപ്പർ ഇട്ട ഒരു മോൾഡ് ഞാൻ റെഡി ആക്കിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ബാറ്റർ ഒഴിച്ച് നമുക്ക് കേക്ക് ബേക്ക് ചെയ്യാൻ വെക്കാം. എയർ ബബിൾസ് പോകാൻ ഒരു 2-3 തവണ ഒന്ന് ടാപ്പ് ചെയ്ത ശേഷം നമുക്ക് ബേക്ക് ചെയ്യാൻ വെക്കാം. ബേക്ക് ചെയ്യാൻ വെക്കുന്ന പാത്രം നമുക്കൊരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ശേഷം 30 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. കേക്ക് ബേക്കാവുന്ന സമയത്ത് നമുക്ക് ക്രീം ബീറ്റ് ചെയ്തെടുക്കാം. ഞാൻ 1/2 കപ്പ് വിപ്പിംഗ് ക്രീം ഒരു ബൗളിലേക്ക് വെച്ച് നന്നായി ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ക്രീമൊക്കെ ഏകദേശം ബീറ്റായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ക്രീം സ്റ്റിഫായി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു ക്ലിംഗ് റാപ്പ് യൂസ് ചെയ്ത് കവർ ചെയ്ത് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. ഇനി ഷുഗർ സിറപ്പ് റെഡിയാക്കാം. ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് വെള്ളം, അതിലേക്ക് 1/2 കപ്പ് ഷുഗർ, 1 നുള്ളുപ്പ്, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായി തിളപ്പിച്ചിട്ട് നമുക്ക് ആറാൻ വെക്കാം. 30 മിനിറ്റായപ്പോൾ നമ്മുടെ കേക്കൊക്കെ ബേക്ക് ചെയ്യാൻ വന്നിട്ടുണ്ട്. ഒരു സ്റ്റിക്ക് യൂസ് ചെയ്തൊന്ന് സെൻറ്ററിലൊന്ന് കുത്തി നോക്കുക, ഒന്നും പറ്റിയിട്ടില്ല. കേക്ക് നമ്മൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ആറാൻ വെക്കാം. ഇപ്പോൾ കേക്കൊക്കെ ആറി 3 ലെയറായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കേക്ക് ബോർഡിലേക്ക് കുറച്ച് ക്രീം അപ്ലൈ ചെയ്ത ശേഷം നമുക്ക് 1st ലെയർ കേക്ക് എടുത്ത് വെക്കാം. ഷുഗർ സിറപ്പ് വെച്ച് വെറ്റ് ചെയ്ത ശേഷം നമുക്ക് ക്രീം അപ്ലൈ ചെയ്യാം. ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചോക്ലേറ്റും ചെറിയും ചേർത്ത് നമുക്ക് അടുത്ത ലെയർ വെക്കാം. ഇത് ഷുഗർ സിറപ്പ് ഇട്ട് വെറ്റിയ ശേഷം നമുക്ക് ക്രീം അപ്ലൈ ചെയ്തിട്ട് ഇതിലും ചെറിയും ചോക്ലേറ്റും ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് 3rd ലെയർ വെച്ച് നമുക്കൊന്ന് ക്രംബ് കോട്ട് ചെയ്തെടുക്കാം. ക്രം കോട്ട് ചെയ്ത് വെച്ച ശേഷം നമുക്ക് 1 കോട്ടിയും കൂടെ ക്രീം പുറമേ അപ്ലൈ ചെയ്ത ശേഷം ഒന്ന് കേക്ക് ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കാം. ഇപ്പോൾ കേക്കൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഓയിൽ ബ്രഷ് യൂസ് ചെയ്ത് ചെറിയൊരു ഡിസൈൻ മേളി കൊടുക്കാം. കേക്ക് ബോർഡൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയ ശേഷം നമുക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചോക്ലേറ്റ് സൈഡിൽ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ചോക്ലേറ്റ് ഒക്കെ അപ്ലൈ ചെയ്ത ശേഷം നമുക്ക് കേക്കിൻ്റെ സൈഡിൽ ചെറിയൊരു ബോർഡർ ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കാം.
ഇനി കേക്ക് നമുക്കൊന്ന് ഡിസൈൻ ചെയ്തെടുക്കാം. ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് ഗ്രീൻ കളർ ക്രീം എടുത്തിട്ട് പൈപ്പിംഗ് ബാഗിൽ അറ്റം ചെറുതോ എന്ന് കാട്ടിയ ശേഷം നമുക്ക് ഇതുപോലെ ചെറിയ ലൈൻസ് ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലവർ ചെയ്യാം. റോസ് പെറ്റൽ നോസ് യൂസ് ചെയ്താണ് പെറ്റൽസ് വരയ്ക്കുന്നത്. നമുക്ക് ലീഫ് നോസിൽ യൂസ് ചെയ്ത് കുറച്ച് ലീഫ് പറിച്ചു കൊടുക്കാം. നമ്മുടെ കേക്ക് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പേരൂടെ എഴുതാം. നമ്മുടെ കേക്ക് ഇപ്പോൾ ഫിനിഷ് ആയിട്ടുണ്ട്. താങ്ക്സ് ഫോർ വാച്ചിങ്.